ചർച്ച് വെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചർച്ച് വെൽസിൽ ഇന്ന് കൂടുതലായി പങ്കുവയ്ക്കാനുള്ളത് ദുഃഖ്രാന തിരുനാളിൻ്റെ വിശേഷങ്ങളാണ്. ഒപ്പം മറ്റ് വിശേഷങ്ങളുമുണ്ട്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ബൈബിൾ വചനത്തോടു കൂടി തുടങ്ങാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം. ഇടുങ്ങിയ വാതിൽ. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ. വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. അതിലെ കടന്നു പോകുന്നവർ വളരെയാണ് താനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്. അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. കേരള സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ദുഃഖ്രാന തിരുനാൾ ദിനം. സീറോ മലബാർ സഭ സഭാദിനമായി ആഘോഷിക്കുന്നതും അന്നേ ദിവസം തന്നെയാണ്. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടന്ന ഇത്തവണത്തെ സഭാദിനാഘോഷ ചടങ്ങ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവാണ് ഉദ്ഘാടനം ചെയ്തത്. സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ് പതാക ഉയർത്തിയതോടെയാണ് സഭാദിനാഘോഷ ചടങ്ങുകൾക്ക് മൗണ്ട് സെന്റ് തോമസിൽ തുടക്കമായത്. ആഗോള കത്തോലിക്ക സഭയിൽ വലിയ പ്രേക്ഷിത സാന്നിധ്യമായി സീറോ മലബാർ സഭ മാറിയത് സഭ മക്കൾക്ക് അഭിമാനകരമാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് പറഞ്ഞു. എല്ലാ സെൻറ്റ് തോമസ് ക്രിസ്ത്യൻസിനും സന്തോഷകരമായ ആനന്ദകരമായ ഒരാഘോഷമാണിത്. തോമാസ് ലീഹായുടെ ആ വിശ്വാസ സാക്ഷ്യം അത് നമ്മളുടെ ജീവിതങ്ങളിൽ ഏറ്റെടുക്കുവാനുള്ള ഒരു അനുസ്മരണമാണിത്, ഒരാഘോഷമാണിത്. വാക്കിലും പ്രവൃത്തിയിലും മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഈ ഭാരതത്തിൽ വന്ന ആദ്യത്തെ സ്ലീഹായാണ് തോമാസ് ലീഹ. അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസ അടിത്തറയിലാണ് നമ്മുടെ വിശ്വാസം പണിയപ്പെട്ടിരിക്കുന്നത്. മാർത്തോമാ സ്ലീഹായുടെ വിശ്വാസത്തിൽ ആദ്യം വന്നവർ പിന്നീട് മറ്റ് ആളുകളെയും ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ഇന്ന് സീറോ മലബാർ സഭയും സെൻറ്റ് തോമസ് ക്രിസ്ത്യൻസിൻ്റെ പാരമ്പര്യത്തിലുള്ള മറ്റ് സഭകളും ഇവിടെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അതോടൊപ്പം പിന്നീട് വന്ന സെൻറ്റ് ഫ്രാൻസിസ് സേവറിൻ്റെയും അനന്തര മിഷണറിമാരുടെയും പ്രവർത്തനങ്ങളും കൂടെ കൂടിച്ചേർന്നപ്പോൾ ഭാരതസഭ ഇന്ന് പ്രേക്ഷിത ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സഭയായി തീർന്നിട്ടുണ്ട്. മാർത്തോമാ സ്ലീഹായെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഈ ഭാരതസഭയുടെ തന്നെ മുഴുവൻ പ്രേക്ഷിത ചൈതന്യത്തെ നമ്മൾ മനസ്സിൽ കാണണം. അതിന് യോജിച്ച വിശ്വാസ സാക്ഷ്യം കൊടുക്കുവാൻ നമുക്ക് കഴിയണം. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ആ വിശ്വാസം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. സഭാദിനാഘോഷ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ച് രാവിലെ നടന്ന പതാക ഉയർത്തൽ ചടങ്ങിന് ശേഷം മൗണ്ട് സെന്റ് തോമസിൽ നടന്ന ആഘോഷമായ റാസ കുർബാനയ്ക്ക് ഷംഷാബാദ് രൂപത ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. തുടർന്ന് ഉച്ചതിരിഞ്ഞ് നടന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തിയതും പിതാവ് തന്നെയായിരുന്നു. ഞാൻ നമ്മുടെ ആരാധനാക്രമ മത്സരത്തെ പലപ്പോഴും ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ട്. ആരാധനാക്രമ മത്സരത്തിലെ കാലഘട്ടങ്ങളെ കുറിച്ച് ഞാൻ ചിലപ്പോഴൊക്കെ പഠിച്ചു നോക്കിയിട്ടുണ്ട്. അത് രണ്ടാക്കി തിരിക്കാം. അതിലാദ്യ ഭാഗം മുഴുവൻ ക്രിസ്തോന്മുഖമാണ്. മംഗളവാർത്തക്കാലം, ധനഹക്കാലം, നോമ്പുകാലം, ഉയർപ്പുകാലം. പിന്നത്തെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് സഭോന്മുഖമാണ്. സ്ലീഹക്കാലം, കൈത്താക്കാലം, ഏലിയാസ് ലീവ മൂശക്കാലം, പള്ളിക്കുദാശക്കാലം. ഞാനിത് പറഞ്ഞത് ക്രിസ്തുവും ക്രിസ്തുവിന്റെ സഭയും തമ്മിൽ വേർപിരിയാൻ പറ്റാത്ത വിധത്തിലുള്ള ആത്മബന്ധമാണ്. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവൻ ക്രിസ്തുവിന്റെ സഭയെ സ്നേഹിക്കണം. സീറോ മലബാർ സഭ മെത്രാൻ സിനഡ് നൽകുന്ന വൈദികരത്നം പുരസ്കാരം കോതമംഗലം രൂപതയിലെ മോൺസിഞ്ഞോർ ജോർജ് ഓലിയപ്പുറത്തിന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് സമ്മാനിച്ചു. സഭാപിതാക്കന്മാരും വൈദികരും സന്യസ്തരും നൂറുകണക്കിന് വിശ്വാസികളും സഭാദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തു. ഈ പൊതുസമ്മേളനത്തിൽ ഈ വർഷം പ്രത്യേകമായിട്ട് സഭ രണ്ടുപേരെ ആദരിക്കുന്നുണ്ട്. കോതമംഗലം രൂപതയുടെ മുൻ വികാരി ജനറലായിരുന്ന മോൺസിഞ്ഞോർ ജോർജ് ഓലിയപ്പുറത്തിന് സീറോ മലബാർ സഭയുടെ സിനഡ് നൽകുന്ന വൈദിക രത്നം പദവി അവാർഡും, അതുപോലെ തന്നെ സ്തുത്യർഹമായ സേവനത്തിന് സഭാതാരം അവാർഡ് പ്രൊഫസർ മാത്യു ഉലകന്തറ സ്വീകരിക്കുന്ന അദ്ദേഹത്തിനും ഈ അവാർഡ് നൽകുന്നു. അദ്ദേഹം ആരോഗ്യകരമായ കാരണങ്ങളാൽ ഇന്നിവിടെ സന്നിഹിതനായില്ല എങ്കിലും അവാർഡ് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നതാണ്. ഇരിഞ്ഞാലക്കുട രൂപതയിൽ ഉൾപ്പെടുന്ന വളരെ പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ദേവാലയമാണ് അമ്പഴക്കാട് സെന്റ് തോമസ് ഫൊറോന പള്ളി.
ദുക്രാന ദിനത്തിൽ അമ്പഴക്കാട് ദേവാലയത്തിൽ ആഘോഷമായ ദിവ്യബലിയും ഊട്ടുനേർച്ച സദ്യയും നടന്നിരുന്നു. ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനാണ് ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. തുടർന്ന് നടന്ന പ്രദക്ഷിണത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളും പങ്കെടുത്തു. അമ്പഴക്കാട് പള്ളിയിലെ ദുക്രാന തിരുനാളിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട രണ്ട് പ്രത്യേകതകൾ ഇവിടുത്തെ ഊട്ടുനിറച്ച സദ്യയും തിരുനാളിന് മുന്നോടിയായി നടക്കുന്ന ദീപശിഖ പ്രയാണവുമാണ്. എല്ലാ വർഷവും ഏതെങ്കിലും ഒരു തീർത്ഥകേന്ദ്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന ദീപശിഖ പള്ളിയിൽ എത്തിച്ചതിന് ശേഷമാണ് തിരുനാളിന് തുടക്കമാവുന്നത്. ഇത്തവണ മാന്നാനത്തെ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഖബറിടത്തിൽ നിന്നും കൊളുത്തിക്കൊണ്ടുവന്ന ദീപശിഖയാണ് പള്ളിയിൽ സ്ഥാപിച്ചത്. മാർത്തോമാ നസ്രാണി ഇടവകളിൽ ഏറ്റവും പഴക്കം ചെന്ന ഇടവുകളിൽ ഒന്നാണ് അമ്പഴക്കാട് മാർത്തോമാ ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഇടവ പള്ളി. മാർത്തോമാ ശ്ലീഹ കൊടുങ്ങല്ലൂർ വന്ന് ഇറങ്ങി സ്ഥാപിച്ച ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും പിന്നീട് മാറി താമസിച്ചിട്ടുള്ള ക്രിസ്ത്യാനികളാണ് ഈ പ്രദേശത്ത് ഇടവകയായിട്ട് രൂപീകൃതമായത്. പഴക്കവും പാരമ്പര്യമുള്ള ഈ അമ്പഴക്കാട് ഇടവകയുടെ തിരുനാൾ ഇന്ന് ആചരിക്കുമ്പോൾ മാർത്തോമാ ശ്ലീഹ കൊളുത്തിവെച്ച വിശ്വാസത്തിൻ്റെ ദീപം ഉജ്ജ്വലിപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ശ്ലീഹായുടെ തീഷ്ണതയും ചൈതന്യവും നമ്മുടെ ജീവിതങ്ങളിലും പ്രായോഗികമാക്കുവാൻ ഇടവരുത്തന്മയെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാർത്തോമാ ശ്ലീഹയുടെ മാധ്യസ്ഥം നമുക്ക് ഓരോരുത്തർക്കും സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അമ്പഴക്കാട് പള്ളിയിലെ ദുക്രാന തിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുനേർച്ചയിൽ 10,000-കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. AD 300 സ്ഥാപിക്കപ്പെട്ട ഈ ദേവാലയം ഭാരതത്തിൽ സ്ഥാപിക്കപ്പെട്ട 10ാമത്തെ ക്രൈസ്തവ ദേവാലയം കൂടിയാണ്. ചരിത്രപ്രസിദ്ധമായ അമ്പഴക്കാട് സെൻറ് തോമസ് ഫൊറോന ദേവാലയം AD 300 സ്ഥാപിതമാണ്. ക്രിസ്തുവിൻ്റെ വത്സല ശിഷ്യനായ മാർ തോമാ ശ്ലീഹ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തെ സുവിശേഷത്തിൻ്റെ പ്രഘോഷണമാക്കി മാറ്റി ഭാരതത്തിലും കേരളത്തിലും വന്ന് സുവിശേഷം പ്രസംഗിച്ച മാർ തോമാ ശ്ലീഹായുടെ ദുക്രാന തിരുനാൾ ഏറ്റവും ഭംഗിയായി ഇവിടെ ആഘോഷിച്ചു വരുന്നു. 1944 ഈ ദേവാലയം ഫൊറോന ദേവാലയമായിട്ട് ഉയർത്തപ്പെട്ടത്. എറണാകുളത്തെയും തൃശ്ശൂരിലെയും ഇരിഞ്ഞാലക്കുടയും രൂപതയിലെ ഒരുപാട് പള്ളികൾ ഈ ഇടവക ദേവാലയത്തിൽ നിന്ന് തിരിഞ്ഞു പോയിട്ടുണ്ട്. വർഷം തോറും നടത്താറുള്ള ഈ തിരുനാളിൽ 2 പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, ഊട്ടുതിരുനാൾ. 10,000-ലധികം പേർ വരുന്ന ഈ ഊട്ടുതിരുനാൾ ഏറ്റവും ഭംഗിയായിട്ട് നടത്തപ്പെടുന്നു. രണ്ടാമത്തത്, ഈ വിശ്വാസം പ്രഘോഷണമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി ഏതെങ്കിലും ഒരു വിശുദ്ധ സ്ഥലത്തു നിന്ന് ദീപശിഖ ഈ ദേവാലയത്തിലേക്ക് തിരുനാളിനോടനുബന്ധിച്ച് കൊണ്ടുവരും. അത് ഈ വർഷം കൊണ്ടുവന്നത് വിശുദ്ധ ചാവറയച്ചൻ്റെ ഖബറിടത്തിൽ നിന്നായിരുന്നു. കോട്ടയത്തുള്ള മാന്നാനത്ത് നിന്നുള്ള ഖബറിടത്തിൽ നിന്ന് ദീപശിഖ കത്തിച്ചു കൊണ്ടുവന്ന് ഈ ഫൊറോനയുടെ കീഴിലുള്ള വിവിധ പള്ളികളുടെ അതിർത്തികളിലൂടെ കടന്ന് സെൻറ് തോമസ് ഫൊറോന ദേവാലയത്തിൽ കൊണ്ടുവന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് പാനികുളം അത് ഏറ്റുവാങ്ങി അൾത്താരിയിൽ പ്രതിഷ്ഠിച്ചു. അതോടുകൂടി തിരുനാളിന് കൊടിയേറുകയും ചെയ്തു. തോമസ് ലീഹ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂരിലെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് സെന്റ് മേരീസ് ദേവാലയം. മാർ തോമസ് ലീഹായുടെയും മറ്റു 11 ശിഷ്യന്മാരുടെയും തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുള്ള അപൂർവം ചില ദേവാലയങ്ങളിൽ ഒന്നാണ് ഇത്.
കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദേവാലയത്തിലും ദുഃഖ്രാന തിരുനാൾ വളരെ ഭക്തിപൂർവ്വമാണ് ആഘോഷിച്ചത്. ഇവിടുത്തെ ദുഃഖ്രാന തിരുനാളിന് മുന്നോടിയായി ജൂൺ 22 മുതലുള്ള 12 ദിവസങ്ങളിൽ 12 ശ്ലീഹാന്മാരുടെ തിരുനാളാണ് ഓരോ ദിവസവും ആഘോഷിച്ചത്. 12ാം ദിവസം മാർത്തോമാ ശ്ലീഹായുടെ തിരുനാൾ ദുഃഖ്രാന തിരുനാളായി ആഘോഷിച്ചു. ഞാൻ ഫാദർ അനൂപ് കോലങ്കണ്ണി, കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ഇടവക മാർ തോമാസ് ശ്ലീഹായ സ്ഥാപിതമായ ഒരു പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ദേവാലയമാണ്. AD 52 മാർ തോമാസ് ശ്ലീഹ കേരളത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഈ കൊടുങ്ങല്ലൂരിൽ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലാണ് തോമാസ് ശ്ലീഹ ആദ്യത്തെ ദേവാലയം പണി കഴിച്ചത് എന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഈ കൊടുങ്ങല്ലൂർ പള്ളിക്ക് പരിശുദ്ധ അമ്മയുടെ നാമധേയം നൽകിയിരിക്കുക. ഈ ദേവാലയത്തിലെ 12 ശ്ലീഹന്മാരുടെ തിരുശേഷിപ്പുകളാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. യേശു അനുഭവത്തിലൂടെ കടന്നുപോയി താൻ അനുഭവിച്ചറിഞ്ഞ യേശുവയെ മറ്റുള്ളവർക്ക് പകർന്നു നൽകിയ മാർ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് ഏറ്റവും അടുത്ത ഒരുക്കത്തിലായിരിക്കുമ്പോൾ തോമാസ് ശ്ലീഹായുടെ ദുഃഖ്രാന തിരുനാളിനോടനുബന്ധിച്ച് ആദ്യ 11 ദിവസങ്ങളിലെ 11 ശ്ലീഹന്മാരെ പ്രത്യേകമായിട്ട് ഓരോ ദിവസങ്ങളിലും മാധ്യസ്ഥ അപേക്ഷ യാചിക്കുകയും അവരുടെ തിരുശേഷിപ്പ് വണങ്ങുകയും ചെയ്തുകൊണ്ടാണ് ഈ 12ാം ദിനത്തിലെ മാർ തോമാസ് ശ്ലീഹായുടെ ദുഃഖ്രാന തിരുനാൾ ഇവിടെ കൊണ്ടാടുക. 12 ശ്ലീഹന്മാരുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുവാനും പ്രത്യേകിച്ച് മാർ തോമാസ് ശ്ലീഹായുടെ മാധ്യസ്ഥ അപേക്ഷിക്കുവാനുമായിട്ട് ഈ ദേവാലയത്തിലേക്ക് ഭക്തജനങ്ങൾ കടന്നു വരുമ്പോൾ തിരിച്ചു പോകുമ്പോൾ അവർ പറയാറുണ്ട്, ഒരുപാട് സന്തോഷത്തോടെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നതെന്ന്. അതിനെ സകല വിശുദ്ധരുടെയും 12 ശ്ലീഹന്മാരുടെയും മാധ്യസ്ഥ അപേക്ഷിക്കുവാനും അവരുടെ ആ ജീവിത ചൈതന്യം ജീവിതത്തിൽ സ്വന്തമാക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദുഃഖ്രാന തിരുനാളിന്റെ തലേ ദിവസമായ ജൂലൈ 2 വിശുദ്ധ മത്യാസ് ശ്ലീഹായുടെ തിരുനാളാണ് ആഘോഷിച്ചത്. ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനാണ് അന്നേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. തോമാസ് ശ്ലീഹ സ്ഥാപിച്ച ആദ്യത്തെ ദേവാലയം അത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ നാമധേയത്തിലുള്ളതാണ്. തോമാസ് ശ്ലീഹ ഭാരതത്തിലേക്ക് വന്നപ്പോൾ വിശുദ്ധ ലൂക്ക വരച്ച പരിശുദ്ധ അമ്മയുടെ രൂപം കൊണ്ടുവന്നു എന്ന് വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ ദേവാലയത്തിന് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ നാമധേയം കൊടുക്കാനായിട്ടിടയായതും. ആ ദേവാലയം പിന്നീട് നശിപ്പിക്കപ്പെടുകയും ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ മറ്റു ഭാഗങ്ങളിലേക്ക് ചിതറിപ്പാർക്കുകയും ചെയ്തു. പ്രസ്തുത ദേവാലയത്തിൻ്റെ പുനരുദ്ധരിക്കപ്പെട്ട ദേവാലയമാണ് ഇന്ന് കൊടുങ്ങല്ലൂർ ശൃംഗപുരം പ്രദേശത്ത് ഉള്ള ഈ സെൻറ്റ് മേരീസ് ഇടവക ദേവാലയം. ഇടവക ദേവാലയത്തിൽ ഇന്ന് മധ്യസ്ഥ തിരുനാൾ ആചരിക്കുമ്പോൾ ഇടവക ദേവാലയത്തിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ അനൂപ് കൊലങ്കണ്ണിയച്ഛനെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കൈക്കാരന്മാർ, കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് വിവിധ സംഘടനാ ഭാരവാഹികൾ, കുടുംബസമ്മേളന ഭാരവാഹികൾ, മതാധ്യാപകർ, ഇവിടെയൊക്കെ കൂട്ടായിട്ടുള്ള പരിശ്രമത്തെ ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുകയാണ്. 29ാമത് KCBC മാധ്യമ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പാലാരിവട്ടം POCയിൽ നടന്ന പുരസ്കാര സമർപ്പണ ചടങ്ങ് സംവിധായകൻ സിബി മലയിലാണ് ഉദ്ഘാടനം ചെയ്തത്. KCBC മീഡിയ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് റവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചിരിൽ പിതാവാണ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത്. വർഷത്തിൽ സാംസ്കാരിക കലാ സാഹിത്യ രംഗങ്ങളിൽ മികവ് പുലർത്തിയവർക്കാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. സാഹിത്യരംഗത്തെ മികവിന് ഫ്രാൻസിസ് നൊറോണ,
മാധ്യമ പ്രവർത്തനത്തിന് ബോബി എബ്രഹാം എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. യുവ പ്രതിഭ അവാർഡ് ജോസഫ് അന്നംകുട്ടി ജോസും മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി ദാർശനിക വൈജ്ഞാനിക പുരസ്കാരം ഡോക്ടർ KM ഫ്രാൻസിസും സംസ്കൃതി പുരസ്കാരം C രാധാകൃഷ്ണനുമാണ് ഏറ്റുവാങ്ങിയത്. ഗുരുപൂജ പുരസ്കാരം റവറൻ ഡോക്ടർ കുര്യൻ വാലുപറമ്പിൽ, ഡോക്ടർ KV പീറ്റർ, ജോൺ പോൾ എന്നിവർക്കും സമ്മാനിച്ചു. കേരള കത്തോലിക്ക സഭയുടെ KCBC മാധ്യമ കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള സാഹിത്യരംഗത്തും കലയുടെ വ്യത്യസ്ത രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന കലാകാരന്മാർക്കും വിജ്ഞാനത്തിൻ്റെ രംഗത്ത് കനപ്പെട്ട സംഭാവന നൽകിയിട്ടുള്ള മഹാരഥന്മാർക്കും ഏർപ്പെടുത്തിയിട്ടുള്ള വിവിധ അവാർഡുകൾ ഇന്ന് നൽകപ്പെട്ടിരിക്കുകയാണ്. KCBCയെ സംബന്ധിച്ചിടത്തോളം സമൂഹവുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് സമൂഹത്തിൻ്റെ വ്യത്യസ്ത രംഗങ്ങളിൽ സേവനം ചെയ്യുന്ന മഹത് വ്യക്തികളെ ആദരിക്കുന്നതും അവരുടെ സമൂഹത്തിനുള്ള സംഭാവനകളെ അംഗീകരിക്കുന്നതും KCBCയുടെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. KCBCയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യത്യസ്തമായിട്ടുള്ള സേവനങ്ങളെ അങ്ങേയറ്റം ആദരിക്കുകയും സമൂഹത്തിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെയും അതുവഴിയായി രൂപപ്പെടുന്ന നല്ല മൂല്യങ്ങളെയും സമൂഹത്തിൻ്റെ വളർച്ചയിലും മുന്നോട്ടുള്ള അതിൻ്റെ യാത്രയിലും നല്ല സ്വാധീനം ചെലുത്താൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഈ വ്യത്യസ്ത രംഗങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളെ KCBC മാധ്യമ കമ്മീഷനിലൂടെ ആദരിക്കുന്നത്. KCBC മീഡിയ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് റവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചേരിൽ പിതാവാണ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത്. നന്മയുള്ള വാർത്തകൾ നിരന്തരം വിനിമയം ചെയ്യേണ്ടത് മാധ്യമങ്ങൾ തങ്ങളുടെ ദൗത്യമായി കാണണമെന്ന് പിതാവ് ഓർമ്മിപ്പിച്ചു. സഭ ലോകത്ത് നിലനിൽക്കുന്നത് ലോകത്തിന് സദ്വാർത്ത നൽകുന്നതിന് വേണ്ടിയാണ്. സദ്വാർത്ത എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനം ലോകത്തിന് നൽകുക എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് ഈശോ തൻ്റെ മൗതിക ശരീരമായി സഭയെ സ്ഥാപിക്കുകയും ആ മൗതിക ശരീരമായ സഭ വിവിധ ശുശ്രൂഷകളിലൂടെ തൻ്റെ ദൗത്യം ലോകത്ത് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായ ഒരു ശുശ്രൂഷ മാധ്യമ ശുശ്രൂഷയാണ്. ഈ സ്നേഹത്തിൻ്റെ സന്ദേശം ലോകത്തിന് നൽകുന്നതിന് വേണ്ടി വിവിധ മാധ്യമങ്ങളിലൂടെ സഭ ആ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ്. ഓട്ടോ ഡ്രൈവർമാരുടെയും അവരുടെ കുടുംബത്തിന്റെയും സമഗ്ര വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സാരഥി. ചങ്ങനാശ്ശേരിയിൽ 1 വർഷം മുൻപാണ് ക്യൂൻ സാരഥി എന്ന പേരിൽ ഒരു കൂട്ടായ്മ ആരംഭിച്ചത്. സമൂഹത്തിന് നന്മ പകരുന്ന സന്ദേശവുമായി ക്യൂൻ സാരഥി കൂട്ടായ്മയുടെ വാർഷികവും കുടുംബസംഗമവും കഴിഞ്ഞ മാസം ചങ്ങനാശ്ശേരിയിൽ നടന്നു. ചങ്ങനാശ്ശേരി ഹോളി ക്വീൻസ് പ്രൊവിൻഷ്യൽ ഹാളിൽ നടന്ന സംഗമത്തിൽ സാരഥി അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ചങ്ങനാശ്ശേരി CMC പ്രൊവിൻഷ്യൽ സിസ്റ്റർ ജിഷയാണ് ക്വീൻ സാരഥി കൂട്ടായ്മയ്ക്ക് ആധ്യാത്മിക നേതൃത്വം നൽകുന്നത്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ചങ്ങനാശ്ശേരി ടൗണിൽ കർമ്മലിത്ത സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ സാരഥിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ക്യൂൻസ് സാരഥി യൂണിറ്റിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം അവരുടെ വാർഷികമായിരുന്നു. 1 വർഷത്തെ പ്രവർത്തനം വളരെ അത്ഭുതകരമായ വിധത്തിൽ ഈ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ്
ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ അവർ ചെയ്യുകയുണ്ടായി. എല്ലാ ദിവസവും തങ്ങളെക്കാൾ വിഷമിക്കുന്നവർക്ക് നൽകുവാൻ വേണ്ടി നല്ല മനസ്സോടെ അവർ മാറ്റിവെച്ച തുകയും അതിനോട് ചേർന്ന് സുമനസ്സുകളും CMC കർമ്മലിത്ത സന്യാസിനികളും ഒക്കെ ഒപ്പം ചേർന്നപ്പോൾ അവർക്ക് ഒത്തിരിയേറെ വിഷമിക്കുന്ന മനുഷ്യരെ സഹായിക്കാൻ സാധിച്ചു ഈ വാർഷിക അവസരത്തിൽ. ഒപ്പം തന്നെ അവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അവരുടെ മക്കൾ സ്കൂളിൽ പഠിക്കുന്ന എല്ലാവർക്കും അവർ പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. അങ്ങനെ സാരഥിയുടെ കാഴ്ചപ്പാട് മാറിയാൽ കഷ്ടപ്പാട് മാറും എന്ന മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെല്ലാവരും അത്ഭുതകരമായ വിധത്തിലാണ് ഈ സമൂഹത്തെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്, സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ വാർഷികം ആഘോഷിച്ച അവസരത്തിൽ അവരുടെ കുടുംബാംഗങ്ങളും ആയിട്ടാണ് ഒത്തുചേർന്നത്. അതിനുവേണ്ടി വേദി തുറന്നുകൊടുത്ത കർമ്മലിത്ത സന്യാസിനികളെ ചങ്ങനാശ്ശേരി പ്രോവിൻസിലെ സിസ്റ്റർ പ്രസന്നയെയും ഒപ്പം ഇവരോടൊപ്പം എപ്പോഴും ആയിരിക്കുന്ന സിസ്റ്റർ ജിഷയെയും എല്ലാം ഞാൻ അങ്ങേയറ്റം അനുമോദിക്കുകയാണ്. ഈ ആഴ്ചയിലെ ചർച്ച് ബെൽസ് ഇവിടെ പൂർണ്ണമാകുന്നു. സഭാവിശേഷങ്ങളും നിങ്ങളുടെ ഇടവകയിലെ പ്രോഗ്രാമുകളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: ദ പ്രൊഡ്യൂസർ, ചർച്ച് ബെൽസ് പ്രോഗ്രാം, കെയർ ഓഫ് ഡിവൈൻ വിഷൻ, ഡിവൈൻ മീഡിയ കോംപ്ലക്സ്, മുരിങ്ങൂർ PO, ചാലക്കുടി. പിൻ നമ്പർ 680309. ഫോൺ നമ്പർ 048027000893. മൊബൈൽ 8606420011.